ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കോഴിക്കോട് പോളി മാർക്കറ്റിൽ നിന്ന് ഒരു എക്സോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് DBKiller കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് KTM 250ക്ക് സ്റ്റോക്ക് എക്സോസ്റ്റിൽ കുറച്ച് എക്സോസ്റ്റ് സൗണ്ട് കുറവാണ്. നമ്മൾ നോർമലി ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് വാങ്ങിയിട്ട് ഇതിൻ്റെ DBKiller കട്ട് ചെയ്താൽ അത്യാവശ്യം നല്ലൊരു സൗണ്ടാണ്. ഓവർ വെറുപ്പിക്കാത്ത ടൈപ്പ് കേൾക്കാൻ ഒരു രസമുള്ള നല്ലൊരു സൗണ്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു എക്സോസ്റ്റ് വാങ്ങിയത്. അപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ടാവും നമ്മൾ ഈ സ്റ്റോക്ക് വണ്ടിമേലുള്ള എക്സോസ്റ്റുമ്പോൾ തന്നെ കട്ട് ചെയ്തുകൂടെയെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടിമെന്നുള്ള DBKiller കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ പിന്നെ ഇത് തിരിച്ച് ഫിറ്റാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ വണ്ടിമേലുള്ള സ്റ്റോക്കുമ്പോൾ തന്നെ കട്ട് ചെയ്യണ വലിയ മണ്ടത്തരാവും. പിന്നെ നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാനും പറ്റില്ല. ഫുൾ ടൈം ആ DBKiller കട്ട് ചെയ്ത് വെച്ച് ഓടേണ്ടി വരും. അത് ചിലപ്പം എഞ്ചിന് പണി കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ എപ്പോഴും ഈ DBKiller കട്ട് അതുപോലെ തന്നെ എക്സോസ്റ്റ് ഊരിയൊക്കെ വെച്ചിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓടി കഴിഞ്ഞാൽ എഞ്ചിന് ചെറുതായിട്ട് പണി വന്നു തുടങ്ങും. ഈ സ്ട്രെല്ലിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ബാക്ക് പ്രഷറിൻ്റെ കാര്യം, ഈ എഞ്ചിൻ്റെ എയർ ഫ്ലോ ഇൻഫ്ലോ ഔട്ടേക്കൊക്കെ ഡിഫറൻസ് വരും. അപ്പോൾ മാക്സിമം ഒരാഴ്ച 2 ആഴ്ചയൊക്കെ ഈ ഒരു ഇത് വെച്ചിട്ട് ഓടിച്ചിട്ട് കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ മേലെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഓടിയാലാണ് എഞ്ചിന് പണി വന്ന് തുടങ്ങുക. അപ്പോൾ ഞാൻ ഇത് വാങ്ങിയിട്ടുള്ളത് തന്നെ നമുക്ക് മാറ്റി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ എക്സോസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ഈസിയാണ്. കാരണം ഒരു എല്ലെങ്കിലും സ്ക്രൂവിൻ്റെ ഒരു ആവശ്യമുള്ളൂ. ഈസിയായിട്ട് നമുക്ക് 1 മിനിറ്റിനുകൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് വാങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോക്ക് എക്സോസ്റ്റ് നമ്മൾ ലോങ് ഒക്കെ പോകുമ്പോൾ സ്റ്റോക്ക് എക്സോസ്റ്റ് യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഓടുമ്പോൾ കുറച്ച് ടൈം നമ്മൾ DBKiller കട്ട് ചെയ്ത് യൂസ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു എക്സ്ട്രാ തന്നെ വാങ്ങിയത്. നമ്മൾ സ്ക്രാച്ചൊക്കെ ഉണ്ട്, അത് ഞാൻ എന്തായാലും പെയിൻ്റ് അടിച്ച് സെറ്റാക്കും. അപ്പോൾ നമുക്ക് DBKiller കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു 3 എക്സോസ്റ്റിൻ്റെയും സൗണ്ടുകൾ നമുക്ക് എങ്ങനെ നോക്കാം. സ്റ്റോക്ക് എക്സോസ്റ്റിൻ്റെ സൗണ്ട്, DB കട്ട് ചെയ്തത്, പിന്നെ എക്സോസ്റ്റ് ഇല്ലാത്തതിന് സൗണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റോക്ക് എക്സോസ്റ്റ് നോട്ട് വരുന്നത്. നമ്മൾ ഇയർഫോൺസ് യൂസ് ചെയ്ത് കേട്ടാൽ നമുക്ക് 3 നോട്ടിൻ്റെയും ഡിഫറൻസ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇയർഫോൺസ് യൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കേട്ടത് നമ്മളെ സ്റ്റോക്ക് എക്സോസ്റ്റിൻ്റെ സൗണ്ടാണ്. ഇനി നമുക്ക് ഈ ഒരു എക്സോസ്റ്റ് ഊരി വെച്ചിട്ട് എക്സോസ്റ്റ് ഇല്ലാത്തൊരു സൗണ്ട് കേൾക്കാം. അടിപൊളി പറഞ്ഞാൽ അടിപൊളി സൗണ്ടാണ്. ആക്രോപോയിക്കിൻ്റെ ഒക്കെ മരത്തൊരു സൗണ്ടാണ്. പക്ഷേ ഇത് ഓവർ വെറുപ്പിക്കൽ സൗണ്ടാണ്. ഇതുകൊണ്ട് ഓടിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പ്രാകും. അതുകൊണ്ടാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം. ടൈം ലാപ്സ് വേണ്ടി ഇപ്പോൾ നിങ്ങൾ കേട്ടത് എക്സോസ്റ്റ് ഫുള്ളായിട്ട് ഊരി വെച്ചിട്ടുള്ള ഒരു സൗണ്ടാണ്. അപ്പോൾ അതിനേക്കാളും നല്ലൊരു കേൾക്കാൻ രസമുള്ള ഒരു സൗണ്ടാണ് നമ്മളെ DBKiller കട്ട് ചെയ്തിട്ട് ഉള്ള എക്സോസ്റ്റ് ഫിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്ക് ആ ഒരു എക്സോസ്റ്റ് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളെ ഗോഡൗണിലൊക്കെ പോയി കുറച്ച് യൂട്യൂബ് ഒക്കെ